ഇന്ന് സർവീസിന് വന്നിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ ബോർഡാണ്. ഈ എക്സ്റ്റൻഷൻ ബോർഡിന് കംപ്ലൈൻറ്റ് വെച്ചാൽ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇത് നമുക്കൊന്ന് അയച്ച് റെഡിയാക്കി എടുക്കാം. ഇത് തുറന്നു നോക്കിയപ്പോൾ ഇതിനുള്ളിൽ നല്ല പൊടിപടലമുണ്ടായിരുന്നു. ഈ പൊടിപടലങ്ങളെല്ലാം ഒഴിവാക്കി നോക്കി. ഇനി സ്ക്രൂ എല്ലാം തിരിച്ചിട്ടതിന് ശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ലൈറ്റ് എല്ലാം കത്തുന്നുണ്ട്. ഞാനിതൊരു ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്കൊരു ബൾബ് എടുത്ത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.